സുന്ദരിയേവാ വെണ്ണിലവേവാ എന്ന ജീവതാളമായി നീ പ്രണയിനി എന്ന പാട്ട് സൃഷ്ടിച്ച ഓളവും ലഹരിയുമെല്ലാം ഏറെയാണ്. 2006 അന്ന് തൊട്ട് ഇന്ന് വരെ ഇത്രമേൽ മലയാളി ആഘോഷിച്ച മറ്റൊരു ആൽബം പാട്ടും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അന്ന് ചായക്കട മുതൽ ബാർബർ ഷോപ്പ് വരെ ഒന്നിറങ്ങിയാൽ തന്നെ ഈ പാട്ട് മാത്രമായിരുന്നു സജീവം. കത്തുമായി വീട്ടിലേക്ക് വരുന്ന ആ പോസ്റ്റ് മണ്ണോട് വിനുവിനെ തോന്നിയ പ്രണയവും പ്രണയപാരമ്യത്താൽ അവൻ പാടിയ സുന്ദരിയേവാ എന്ന ഗാനവും ഇന്നും അത്രയ്ക്ക് ഹരമാണ് മലയാളി പ്രേക്ഷകർക്ക്. എന്നാൽ ഗായകൻ ഫ്രാങ്കോയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒന്നായിരുന്നു സുന്ദരിയേവാ പാട്ട്. തനിക്ക് വേണ്ടി മാത്രമുള്ള ഒന്നാണ് ആ പാട്ടെന്ന് ഒരുപക്ഷെ ഫ്രാങ്കോ പോലും ചിന്തിച്ചു കാണിരുന്നില്ല. ഈ പാട്ടിലൂടെയാണ് താരം ഏറെ ശ്രദ്ധ നേടുന്നതും. ചെമ്പകമേ എന്ന ആൽബത്തിലെ സുന്ദരിയേവാ, മേലേമാനത്ത, ചെമ്പകമേ എന്നീ പാട്ടുകൾ പാടിക്കൊണ്ടാണ് ഗായകൻ ഫ്രാങ്കോയും മലയാളികളുടെ നിത്യജീവിതത്തിൽ ഭാഗമായി മാറിയത്. ഇന്നും ആൽബങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു ശരാശരി 90 കിഡ്സിൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നെത്തുക ഫ്രാങ്കോയുടെ ചെമ്പകമേ എന്ന ആൽബമായിരിക്കും. എന്നാൽ ഈ ആൽബം റിലീസ് ചെയ്യാൻ ആദ്യം ആരും മുന്നോട്ട് വന്നിരുന്നില്ല എന്നും ഫ്രാങ്കോ തന്നെ പറയുന്നുണ്ട്. ഫ്രാങ്കോയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഗാനമായിരുന്നു ചെമ്പകമേ. ഈ ഗാനത്തിൻ്റെ റിലീസിന് പിന്നാലെയാണ് മ്യൂസിക് പ്രൊഫഷൻ ഉപയോഗിച്ച് ഒരു കുടുംബം തന്നെ പുലർത്താമെന്ന് ഫ്രാങ്കോയ്ക്ക് തോന്നിയതും. ഈ പാട്ടുകൾ എനിക്ക് തന്നതിന് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഇപ്പോഴും ഇവയിൽ ഒരു പാട്ട് പാടാതെ വേദി ഒഴിയാനും കഴിയില്ലെന്നാണ് ഫ്രാങ്കോ തുറന്നു പറയുന്നത്. ഫ്രാങ്കോയുടെ കരിയറിൽ ടേണിംഗ് പോയിന്റായി മാറുകയായിരുന്നു ചെമ്പകമേ എന്ന ആൽബം. ശ്യാം ധർമ്മനായിരുന്നു ചെമ്പകമേയുടെ സംഗീത സംവിധായകൻ. പ്രശസ്ത സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ്റെ സഹോദരി പുത്രൻ കൂടിയാണ് ഫ്രാങ്കോ. നിരവധി പ്രശസ്തർക്കൊപ്പം പ്രവർത്തിക്കാനും ഫ്രാങ്കോയ്ക്ക് ഇതിനോടകം തന്നെ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ പോസ്റ്റ് ഓഫീസിൽ ക്ലർക്കായി ജോലി നോക്കുകയാണ് ഫ്രാങ്കോ ഇപ്പോൾ. കുടുംബം മുമ്പേ തന്നെ അമേരിക്കയിലേക്ക് കുടിയേറിയിരുന്നു. അടിമുടി ഫാമിലി മാനായ ഫ്രാങ്കോ അവർക്കൊപ്പം ജീവിക്കാനാണ് ഒരു കൊല്ലം മുൻപ് തന്നെ US പറന്നത്. സർവീസിൽ ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് തന്നെ ഫ്രാങ്കോയ്ക്ക് ജോലിയിൽ സ്ഥിരനിയമനം ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും US വിവിധ ഭാഗങ്ങളിലായി വേദികളിലുമെല്ലാം ഫ്രാങ്കോ ഇപ്പോഴും സംഗീത ലോകത്തിലൂടെ സജീവമാണ്. നമ്മൾ സിനിമയിലെ എൻകരലിൽ എന്ന പാട്ടിലൂടെയാണ് ഫ്രാങ്കോ സിനിമാ പിന്നണി ഗാന രംഗത്തേക്ക് ചുവട് വയ്ക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളിലൂടെ ഗാനങ്ങൾ ആലപിച്ച താരം 1500 ആൽബങ്ങളിലും പാട്ടുകൾ പാടിയിട്ടുണ്ട്. വിധികർത്താവായി സംഗീത റിയാലിറ്റി ഷോകളിലും ഫ്രാങ്കോ എത്തിയിട്ടുണ്ട്. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത പാട്ടുകൾ സമ്മാനിച്ച ഗായകൻ കൂടിയാണ് ഫ്രാങ്കോ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ ഇന്നും തങ്ങളുടെ പ്രിയപ്പെട്ട പാട്ടുകളാക്കി ലിസ്റ്റിൽ കൊണ്ടു നടക്കുന്നവരാണ് ഇന്ന് മലയാളി പ്രേക്ഷകർ. സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർ.